UBCയുടെ ചെറുതന ചുണ്ടൻ നീരണിഞ്ഞിരിക്കുകയാണ്. പാണ്ടി, ആയാപ്പറമ്പ് പാണ്ടി. ആയാപ്പറമ്പ് പാണ്ടിയുടെ ട്രാക്ക് എൻട്രി. ഒപ്പം ചെറുതന UBC കൈനകരി. കൈനകരിയിൽ അഭിമാന പോരാട്ടം നടത്താൻ പോകുന്ന UBC കൈനകരിയുടെ ചെറുതന നീരണിഞ്ഞിരിക്കുന്നു. വള്ളം കരക്കേറ്റിരുന്നു. പോയിന്റുമായി നിലവിൽ CBL ഒന്നാം സ്ഥാനത്ത് തുടരുന്ന മഹാദേവികാട് കാട്ടിത്തെക്കേതിൽ PVC പള്ളാത്തുരുത്തി. ഇവിടെ ഫുള്ള് ചെറു വള്ളങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ടീമുകൾക്ക് മര്യാദയ്ക്ക് ട്രയൽ പോലും എടുക്കാൻ പറ്റാത്ത കണ്ടീഷനാണ് ഇവിടെ. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ ഫിനിഷിംഗ് ടച്ച്. രണ്ടാമത്തെ ട്രാക്കിലൂടെയുള്ള മഹാദേവികാട് കാട്ടിത്തെക്കേതിലിൻ്റെ ട്രയൽ കഴിഞ്ഞിരിക്കുന്നു. PVC പള്ളാത്തുരുത്തി, മഹാദേവികാട് കാട്ടിത്തെക്കേതിൽ ചുണ്ടൻവള്ളത്തിൽ PVC പള്ളാത്തുരുത്തി. കുമരകം വേമ്പനാട് ബോട്ട് ക്ലബിൻ്റെ പായിപ്പാടൻ ചുണ്ടൻ. പായിപ്പാടൻ ചുണ്ടനിൽ കുമരകം വേമ്പനാട് ബോട്ട് ക്ലബ്ബ് ട്രാക്കിലേക്ക്. പായിപ്പാടൻ ട്രാക്കിലേക്ക്. വില്ലേജ് ബോട്ട് ക്ലബ്ബ് എടുത്തോ കഴിയുന്ന ദേവസ്ചുണ്ടൻ. കൈനകരിയിലെ ആയാപ്പറമ്പ് പാണ്ടിയുടെ ട്രാക്കിലുള്ള ട്രയൽ.
ആയാപ്പറമ്പ് പാണ്ടി. കുമരകം ടൗൺ ബോട്ട് പുറത്തുവരുന്ന സെന്റ് പൈസ്. കുമരകം ടൗൺ തുഴയുന്ന സെന്റ് പൈസ് ചുണ്ടൻ കൈനഗിരിയിലെ ആദ്യത്തെ ടൈലെടുക്കുകയാണ്. ഫിനിഷിംഗ് ടച്ച്. ശ്രമിക്കാതെ വെയിലും മഴയും കൊള്ളാതെ പുകയോ ബഹളമോ ഇല്ലാതെ വീണ്ടും കുടുംബത്തിലും സമാധാനമായി ഐശ്വര്യപൂർണ്ണമായ യാത്ര തുടങ്ങാൻ ഒരു മരുന്ന് വേണ്ടി ഇപ്പോൾ സ്വന്തമാക്കാൻ വെറും ₹1 ഡൗൺ പേയ്മെന്റിൽ ആൾട്ടോ, കേട്ടൻ, എസ്പ്രസോ, സെലറിയോ, വാഗൺ ആർ എന്നീ മോഡലുകൾക്ക് നിരവധി ആനുകൂല്യങ്ങളുമായി ഇത് മാരുതി മാറുണ്ട്. സമയമായി ടൂ വീലറിൽ നിന്ന് മാരുതിയിലേക്ക് മാറാൻ. ടൂ വീലറിന് വേണ്ടി സമർപ്പിക്കൂ പ്രത്യേക ഇളവായ ₹3000 നേടും. നിങ്ങൾക്ക് അനുയോജ്യമായ ഫിനാൻസ് സ്കീം തിരഞ്ഞെടുക്കാം. ഡൗൺ പേയ്മെന്റ് വെറും ₹1. ദിവസ EMI വെറും ₹99. ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് ജീവിതം കുമരകം വേമ്പനാട് ബോട്ട് ക്ലബിന്റെ പൈപ്പാളം ചുണ്ടനുള്ള കൈനഗിരിയിലെ ട്രാക്കിലുള്ള ട്രയൽ. ഇപ്പം കൂടെ ഒരു വെപ്പ് വെള്ളം കൂടെ ഉണ്ട്. ഫിനിഷിംഗ്. നിങ്ങൾക്ക് അനുയോജ്യമായ ഫിനാൻസ് സ്കീം തിരഞ്ഞെടുക്കാം. ഡൗൺ പേയ്മെന്റ് വെറും ₹1. ദിവസ EMI വെറും ₹99. ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റ്, ആകർഷകമായ പലിശ നിരക്ക്. മാമാങ്കത്തിൽ പങ്കാളിയാകൂ. ഇന്ന് തന്നെ മാരുതിയെടുക്കൂ. ജീവിതം ആയാസരഹിതമാക്കൂ. മാമാങ്കത്തിലേക്ക് സ്വാഗതം. കാവാലം ബോട്ട് തുഴയുന്ന കോട്ടപ്പറമ്പൻ. നടുഭാഗം ചുണ്ടൻ. നടുഭാഗം ബോട്ടിൽ കെട്ടി ട്രയലെടുക്കാൻ വേണ്ടി ടീമിനെ കയറ്റാൻ വേണ്ടി ട്രാക്കിലേക്ക്. നടുഭാഗം NCDC തുഴയുന്ന NCDC കുമരകം തുഴയുന്ന നടുഭാഗം ചുണ്ടൻ.